ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. ചേലക്കര പഴയന്നൂർ റോഡ്, മേപ്പാടം, ചേലക്കര. തിരുവല്ലോമല പാമ്പാടിയിൽ നടന്ന 3ാമത് ലഘു പുഷ്കർ കുംഭമേള സമാപിച്ചു. ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. 2ാം ദിവസമായ ഞായറാഴ്ച രാവിലെ യോഗാഭ്യാസത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് കുംഭമേളയ്ക്ക് എത്തിയ സന്യാസിമാർ സമീപത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. പി.ടി. നരേന്ദ്രൻ മേനോൻ, വി.കെ. സോമസുന്ദരൻ, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, ഡോക്ടർ ശ്യാമപ്രസാദ്, പാണ്ടിയോട് പ്രഭാകരൻ, പ്രമീള ശശിധരൻ, സ്വാമി ചന്ദൻ മഹാരാജ്, സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി, വർഗീസ് തൊടുപറമ്പിൽ, അനൂപ് രാജ്, എ.സി. ചെന്താമരാക്ഷൻ, കല്ലൂർ ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. പരിസ്ഥിതി സെമിനാറിൽ പാമ്പാടി നെഹ്റു കോളേജിലെ വിദ്യാർത്ഥിനികൾ ഭാരതപ്പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രൊജക്ട് അവതരിപ്പിച്ചു. വിവിധ ധർമ്മ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളെയും സമുദായ സംഘടനാ നേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ഉച്ചതിരിഞ്ഞ് നടന്ന നാരായണീയ പാരായണത്തിൽ നാരായണീയ മഹോത്സവ സമിതിയിലെ അംഗങ്ങൾ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ തന്ത്രി പനാവൂർ മന പരമേശ്വരൻ നമ്പൂതിരി, വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ, ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി, സ്വാമി വിശ്വസ്വായീശ്വരാനന്ദ സരസ്വതി, ശ്രീമദ് നാരായണീയ സമിതി മുഖ്യ ആചാര്യൻ സതീഷ് അമ്പാടി, ജയകൃഷ്ണൻ നമ്പൂതിരി, പ്രവീൺ പരമേശ്വരൻ, മോഹൻദാസ്, സത്യൻ ചേറമ്പറ്റ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നാണ് 7 നദികളെ സങ്കല്പം ചെയ്ത 7 കുംഭങ്ങളും ഗംഗാജലവും നെഹ്റു കോളേജിലെ പ്രധാന വേദിയിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഭാരതപ്പുഴ കടവിലേക്ക് ആനയിച്ചത്. വൈകിട്ട് പാമ്പാടി ഭാരതപ്പുഴ കടവിൽ നടന്ന സന്യാസി പൂജയിൽ കേരളത്തിനകത്തും പുറത്തും നിന്നുമായി 100ഓളം സന്യാസി വൈദ്യന്മാരാണ് പങ്കെടുത്തത്. നാരായണീയ മഹോത്സവ സമിതി അംഗങ്ങളും മറ്റു ഭക്തജനങ്ങളും കടവിലെത്തി. തുടർന്ന് നിള ആരതിക്ക് ശേഷം ഭാരതപ്പുഴയിലെ സ്നാനത്തോടെയാണ് കേരള കുംഭമേളയ്ക്ക് സമാപനമായത്. റൈറ്റ് വിഷൻ ന്യൂസ്, തിരുവല്ലോമല.